നമ്മുടെ ഇന്നത്തെ റെസിപ്പി വ്യത്യസ്തമായ രുചിയിൽ ഒരു പഴംപൊരിയും വാരിച്ചുട്ട അപ്പവുമാണ്. നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ടാണ് ഇത് രണ്ടും ഉണ്ടാക്കുന്നത്. ഒരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടി എടുക്കാം. അപ്പോൾ നമ്മൾ എത്രയാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചൊക്കെ കൂട്ടിയും കുറച്ചുമാണ് എടുക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ ഒരു 5 സ്കൂപ്പ് ഇതുപോലെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ മാവിലേക്ക് കുറച്ച് മധുരത്തിന് വേണ്ട പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു 3-4 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കളറിന് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾ ഏലക്കായ പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. വളരെ കുറച്ച് മാത്രം ഏലക്കായ പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ കരിഞ്ജീരകം 1 ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് ദോശമാവോ ഇഡലിമാവോ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഏകദേശം ഒരു 2-3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ ബേക്കിംഗ് സോഡ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മാവ് നല്ല സോഫ്റ്റായി പൊങ്ങി കിട്ടും. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം കുറേശ്ശെ ചേർത്ത് നമുക്കിത് നന്നായി കലക്കിയെടുക്കാം. നമുക്കിതുപോലെ ഒരു വിസ്ക് എന്തെങ്കിലും ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെയാകുമ്പോൾ നമ്മുടെ മാവ് ഒന്ന് ഫ്ലഫിയായി കിട്ടുകയും ചെയ്യും. നമ്മൾ ചേർത്ത് ആ പഞ്ചസാരയൊക്കെ നലിഞ്ഞ് റെഡിയായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് സമയമുണ്ടെങ്കിൽ ഒരു 1/2 മണിക്കൂറൊക്കെ മാറ്റി വയ്ക്കാം. സമയമില്ലെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും മാറ്റി വയ്ക്കുന്നത് നല്ലതാണ്. അപ്പോൾ ആ 10 മിനിറ്റോളം ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോഴേക്ക് നമുക്ക് പഴം റെഡിയാക്കി എടുക്കാം. നന്നായി പഴുത്ത 2 പഴം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞൊന്ന് സ്ലൈസ് ആക്കി എടുക്കാം. അപ്പോൾ ദാ അത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. 10 മിനിറ്റിന് ശേഷം നമ്മൾ ഒന്നുകൂടി മാവ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഓരോ സ്ലൈസും ഈ മാവിൽ മുക്കി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഓയിലൊക്കെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചൂടായ ഓയിലിലേക്ക് നമുക്ക് ഓരോ സ്ലൈസും മാവിൽ മുക്കി ഇട്ട് കൊടുത്ത് പഴംപൊരി തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ഈ മാവിൻ്റെ കൂട്ടിലേക്ക് ദോശമാവ് ചേർത്ത് നമ്മൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു 1/2 മണിക്കൂറെങ്കിലും മാറ്റി വയ്ക്കണം. എന്നാലാണ് നന്നായി പൊങ്ങി നമ്മുടെ പഴംപൊരി നന്നായി വീർത്ത് വരികയുള്ളൂ. നമ്മളിവിടെ ഒരു 10 മിനിറ്റ് വെച്ചിട്ടുള്ളൂ. എങ്കിലും കുഴപ്പമില്ല, വീർത്ത് വരുന്നുണ്ട്. ചെറുതായി ഒരു വ്യത്യാസമുണ്ട്. നമ്മൾ 1/2 മണിക്കൂർ വയ്ക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ നന്നായി നമ്മുടെ പഴംപൊരി വീർത്ത് നല്ലൊരു ടെക്സ്ചറിലായി കിട്ടും. ഗോതമ്പ് പൊടി, ദോശമാവ്, കരിഞ്ജീരകം, ഏലക്കായ പൊടിച്ചത് ഇതെല്ലാം കൂടി ചേർന്നുള്ള നമ്മുടെ ഹെൽത്തിയായ പഴംപൊരി റെഡിയായി. ഇനി നമുക്ക് ആ ബാക്കി വരുന്ന മാവ് കൊണ്ട് ഇതുപോലെ ഒരു വാരിച്ചുട്ട അപ്പവും കൂടി റെഡിയാക്കിയെടുക്കാം. പഴംപൊരി ഉണ്ടാക്കിയെടുത്ത ആ മാവ് ബാക്കി വരുമ്പോൾ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. കൈകൊണ്ട് തന്നെ അതുപോലെ നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളിൽ പഴമില്ല എന്നേ ഉള്ളൂ, എങ്കിലും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ ഈ വാരിച്ചുട്ടപ്പത്തിൻ്റെയും പഴംപൊരിയുടെയും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ ഉണ്ടാക്കാത്തവർക്ക് ഇതുപോലെ ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യുക.